കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. ഈ പ്രഭാതത്തിലെ നമ്മുടെ ചിന്താ വിഷയം ശോധന ചെയ്യുക. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 40-41 വാക്യങ്ങൾ. നാം നമ്മുടെ നടപ്പ് ആരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കിലേക്ക് തിരിയുക. നാം കൈകളെയും ഹൃദയത്തെയും സ്വർഗസ്ഥനായ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുക. 1-ാമത്തെ ചിന്ത, നമ്മുടെ നടപ്പ് ആരാഞ്ഞ് ശോധന ചെയ്യുക. നമ്മുടെ നടപ്പ് നാം ഒന്ന് ശോധന ചെയ്യണം. നാം എങ്ങനെ നടക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആരുടെ കൂടെ നടക്കരുത്, എന്ത് ചെയ്യരുത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ. ദുഷ്ടൻ്റെ ആലോചന പ്രകാരം ഒരു ദൈവവൈതൽ നടക്കുവാൻ പാടുള്ളതല്ല. ഈ പ്രഭാതത്തിൽ നമ്മുടെ നടപ്പ് ഒന്ന് ശോധന ചെയ്യുക. നമ്മൾ തന്നെ താൻ ഒന്ന് ശോധന ചെയ്ത് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ നടപ്പും കിടപ്പും നാം എഴുന്നേൽക്കുന്നതും ഇരിക്കുന്നതെല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. ആ ദൈവസന്നിധിയിൽ ഒന്ന് ശോധന ചെയ്യാമോ, നമ്മുടെ നടപ്പ് എങ്ങനെയുണ്ടായിരുന്നു, ദുഷ്ടൻ്റെ ആലോചന പ്രകാരമാണോ നടക്കുന്നത്, അത് ദൈവം പറയുന്ന വഴിയിലൂടെ നടക്കുന്ന ദൈവവൈതലാണോ. ശോധന ചെയ്തിട്ട് 2-ാമത്തെ ചിന്ത, യഹോവയുടെ അടുക്കിലേക്ക് തിരിയുക. 1, ശോധന ചെയ്യുക. 2, തിരിയുക ദൈവത്തിൻ്റെ അടുക്കിലേക്ക്. ഈ പ്രഭാതത്തിൽ ദൈവത്തിങ്കിലേക്കൊന്ന് തിരിയുക. നാം ലോകത്തിൻ്റെ ഇഷ്ടപ്രകാരം യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൻ്റെ ഇളയ മകൻ അപ്പൻ്റെ വീട്ടിലേക്കൊരു തിരിഞ്ഞു വന്നതുപോലെ ഈ പ്രഭാതത്തിനൊന്ന് തിരിയാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഏതുമാകട്ടെ, പക്ഷെ നീ തിരിയുക, ദൈവത്തിങ്കിലേക്ക് തിരിയുക. അത്യുന്നതനായ ദൈവത്തിങ്കിലേക്ക് തിരിയുക. നിന്റെ സൃഷ്ടിതാവായ ദൈവത്തിങ്കിലേക്ക് തിരിയുക. നിന്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയുന്നവനെങ്കിലേക്ക് തിരിയുക. ഈ പ്രഭാതത്തിലൊന്ന് തിരിയുവാൻ കഴിയുമോ? ദൈവത്തെങ്കിലേക്ക് തിരിയുക, ദൈവത്തെങ്കിലേക്ക് തിരിയുക. 3-ാമത്തെ ചിന്ത, നാം കൈകളെയും ഹൃദയത്തെയും സ്വർഗസ്ഥനായ ദൈവത്തെങ്കിലേക്ക് ഉയർത്തുക. 1, നമ്മുടെ കാലുകൾ ആ നടപ്പ് ഒന്ന് ശോധന ചെയ്യണം. 2, നാം ദൈവത്തിങ്കിലേക്ക് തിരിയണം. 3, നമ്മുടെ കൈകളെ ഹൃദയത്തെ സ്വർഗസ്ഥനായ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുക. പൗലോസ് പറയുന്നുണ്ട്, പുരുഷന്മാർ എല്ലായിടവും കോപവും എല്ലാം വിട്ടകന്ന് വിശുദ്ധ കൈകൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കട്ടെ. കൈകൾ ഹൃദയത്തെയൊക്കെ ഉയർത്തുക, ദൈവത്തെങ്കിലേക്ക് ഉയർത്തുക, ദൈവത്തെങ്കിലേക്ക് തിരിക്കുക. നമ്മുടെ കൈകൾ ഹൃദയം എല്ലാം ദൈവത്തെങ്കിലേക്കാകട്ടെ. നമ്മുടെ എല്ലാ ഫോക്കസും ദൈവത്തിലേക്ക് മാത്രമാകട്ടെ, ദൈവത്തെങ്കിലേക്കാകട്ടെ. അവൻ സ്വർഗത്തിൽ നോക്കി കടാക്ഷിക്കും, സ്വർഗത്തിൽ നോക്കി ദൈവത്തിൻ്റെ മഹത്വം ചിലതിനകത്ത് വെളിപ്പെടുത്തും. ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുവാൻ കഴിയുമോ? സ്വർഗത്തിൽ നോക്കി അവൻ കടാക്ഷിക്കുന്ന ദൈവമാണ്. ശോധന ചെയ്യുക, തിരിയുക, ഉയർത്തുക. കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെത്താനൊന്ന് ശോധന ചെയ്ത് ഏൽപ്പിച്ചു കൊടുക്കുന്നു. ദൈവം ഞങ്ങളെ നോക്കി കടാക്ഷിക്കുന്ന ദൈവമാണല്ലോ. ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ അമേൻ. ഗാഡ് ബ്ലെസ് യു.